ഇത് ബ്രഹ്മലോകം. തെങ്കാശിയിൽ നിന്നും 5 കിലോമീറ്റർ അകലെ കീഴേ കാട്ടാക്കുറിച്ചി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. കാണിക്ക വഞ്ചിയോ വാതിലുകളോ ഇല്ലാത്ത, ഏതു സമയത്തും ഭക്തജനങ്ങൾക്ക് ശ്രീകോവിലിനുള്ളിൽ പ്രവേശനവുമുള്ള ഈ ബ്രഹ്മക്ഷേത്രത്തിന്റെ ശില്പി ശ്രീ KK ശരചന്ദ്ര ബോസാണ്. ബ്രഹ്മസ്വരൂപം സതതം പഞ്ചലോകത്താൽ നിർമ്മിതമായ പഞ്ചമുഖ ബ്രഹ്മക്ഷേത്രം. ബ്രഹ്മസ്വരൂപം സതതം. പിന്നെ നവഗ്രഹങ്ങൾ, നാഗങ്ങൾ, ഗണപതി, മുരുകൻ, അയ്യപ്പൻ, ആഞ്ജനേയൻ, മഹാവിഷ്ണു, മഹാശിവൻ, സരസ്വതി ദേവി, ലക്ഷ്മി ദേവി, ശക്തി ദേവി, ഇവരെ എല്ലാം അടങ്ങി നമ്മൾ ബ്രഹ്മസന്നിധിയിൽ ചെയ്യും. അതായത് പരദൈവം നമ്മൾ പറയും. നമ്മുടെ ഇതനുസരിച്ച്, നമ്മുടെ ആർഷഭാരത ഇതനുസരിച്ചിട്ട്, അത് നമ്മുടെ സനാതന രീതി അനുസരിച്ചിട്ട് ബ്രഹ്മാവാണ് ദൈവം. കാരണം സൃഷ്ടി നടത്തുന്ന ബ്രഹ്മാവാണ്, സ്ഥിതി വിഷ്ണുദേവൻ, സംഹാരം ശിവദേവൻ. ബ്രഹ്മാക്ഷരജപം ജനകമോക്ഷം ബ്രഹ്മജ്ഞാനം അതിദിവ്യരമ്യം.